സ്വർണ്ണക്കടത്ത് കേസിൽ യു എ ഇ കോൺസുൽ ജനറലും അറ്റാഷയും പ്രതികളാകും. തീരുമാനത്തിന് കസ്റ്റംസിന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു. ഇരുവർക്കും കസ്റ്റംസ് നോട്ടീസ് അയച്ചു. പലതവണ മൊഴിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഇരുവരും വഴങ്ങിയിരുന്നില്ല. സ്വർണം പിടിച്ചതിന് പിന്നാലെ ഇരുവരും രാജ്യം വിടുകയായിരുന്നു. കൊച്ചിയിൽ നിന്ന് എസ് ശ്രീകാന്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഏറെ നിർണായകമായ ഒരു അനുമതിയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. കേന്ദ്രം ഇക്കാര്യത്തിൽ മെല്ലെപ്പോക്ക് സ്വീകരിക്കുന്നു അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല തുടങ്ങി സർക്കാർ അടക്കം വിമർശനം ഉന്നയിച്ച ഒരു കാര്യത്തിലാണ് ഇപ്പോൾ നടപടിയായിരിക്കുന്നത്. കേസിന്റെ മുന്നോട്ടുള്ള പോക്കിൽ എത്രത്തോളം നിർണായകമാകും ഈ നീക്കം? സുജയ, ഒരു ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും സജീവമാവുകയാണ്. നേരത്തെ ഈ കേസ് മുന്നോട്ട് പോകുന്നതിന് ഏക തടസ്സമായി നിന്നത് ഈ മുൻ കോൺസൽ ജനറലിന്റെയും അറ്റാഷയുടെയും മൊഴിയെടുക്കാൻ സാധിക്കാത്തതാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെടൽ നടത്തിയിരിക്കുന്നു. കസ്റ്റംസ് 6 മാസം മുൻപ് വിദേശകാര്യ മന്ത്രാലയത്തോട് ഇരുവരുടെയും മൊഴിയെടുക്കുന്നതിനും ഇവരെ വേണ്ടി വന്നാൽ പ്രതികളാക്കുന്നതിനും അനുമതി ആവശ്യപ്പെട്ട കത്ത് നൽകിയിരുന്നു. ഈ കത്തിന് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ മറുപടി നൽകി. കസ്റ്റംസിന് അവരുദ്ദേശിക്കുന്ന നടപടിക്രമങ്ങളുമായി, നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാം. ഇതായിരുന്നു വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മറുപടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുൻ കോൺസൽ ജനറലിനും അതോടൊപ്പം അറ്റാഷയ്ക്കും നോട്ടീസ് അയക്കാൻ ഇപ്പോൾ കസ്റ്റംസ് തീരുമാനിച്ചിട്ടുണ്ട്. നോട്ടീസിന് മറുപടി ലഭിച്ചാലും ഇല്ലെങ്കിലും എന്തായാലും ഇവർ പ്രതികളാകും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇവരുടെ മൊഴിയെടുക്കാൻ സാധിച്ചേക്കില്ല എന്ന് തന്നെയാണ് കസ്റ്റംസ് വൃത്തങ്ങൾ പറയുന്നത്. കാരണം ഇരുവരും മൊഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോട് മുൻപ് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും സഹകരിച്ചിരുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഈ കേസ് ഏതാണ്ട് നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടായതും. പക്ഷേ ഇത്തവണ കരുതിക്കൂട്ടി തന്നെയാണ്, നേരത്തെ തന്നെ കാലേക്കൂട്ടി എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ച് തന്നെയാണ് കസ്റ്റംസ് മുന്നോട്ട് പോകുന്നത്. കേസിനോട് സഹകരിച്ചില്ലെങ്കിൽ, മൊഴിയെടുക്കാൻ അവർ കൂട്ടാക്കിയില്ലെങ്കിൽ, അതിന് സഹകരിച്ചില്ലെങ്കിൽ അവരെ പ്രതികളാക്കും എന്ന് തന്നെയാണ് കസ്റ്റംസ് പറയുന്നത്. അതായത് യു എ ഇ കോൺസുലേറ്റ് മുൻ കോൺസുൽ ജനറലും അറ്റാഷയും സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതികളാകും. ഇരുവരുടെയും പങ്ക് തെളിയിക്കുന്ന കൃത്യമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്നുള്ളതാണ് കസ്റ്റംസ് ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ 11-ലധികം മൊബൈൽ ഫോണുകൾ ഈ കോൺസുൽ ജനറലിന്റെ തിരുവനന്തപുരത്ത് സൂക്ഷിച്ചിരുന്ന ബാഗിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഇതിൽ നിന്നടക്കമുള്ള തെളിവുകൾ ലഭിച്ചതായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഡോളർ കടത്ത് കേസിലടക്കം മുൻ അറ്റാഷയുടെയും ഈ കോൺസുലേറ്റിലെ സാമ്പത്തിക വിഭാഗം മേധാവിയുടെയും ഒക്കെ പങ്ക് തെളിഞ്ഞതുമാണ്. അത് കസ്റ്റംസിന്റെ അന്വേഷണത്തിലും മറ്റ് ഏജൻസികളുടെ അന്വേഷണത്തിലും തെളിഞ്ഞതുമാണ്. അതിനാൽ തന്നെ ഇവരെ പ്രതികളാക്കുന്നതിന് മതിയായ തെളിവുകളുണ്ട് എന്ന് കസ്റ്റംസ് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നടപടിക്രമങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും, ഇവരുടെ അറസ്റ്റിന് സാധിക്കുമോ, അല്ലെങ്കിൽ ഇവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിനോ അവിടേക്ക് പോയി മൊഴിയെടുക്കുന്നതിനോ ഒക്കെ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. പക്ഷേ നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കസ്റ്റംസിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അനുവാദം നൽകിയിരിക്കുന്നു. നിർണായകമായ ചുവടുവയ്പ്പാണിത്. കാരണം നയതന്ത്രപരമായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നേരത്തെ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തെ സമീപിച്ചത്. പക്ഷേ ഒരു പടി കൂടി കടന്നിപ്പോൾ കേന്ദ്രം കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ കസ്റ്റംസിന് അനുവാദം നൽകിയിരിക്കുന്നു. ഈ കേസിലെ നിർണായകമായ ഒരു ഘട്ടമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത് എന്ന് പറയാം. സുജയ, ശ്രീകാന്ത്, കോൺസുൽ ജനറലായിരുന്ന ജമാൽ ഹുസൈൻ അൽ സാബി, അതുപോലെ അറ്റാഷെ റാഷിദ് ഖമീസ് അലി, ഇവർ രണ്ടുപേരും ഈ ഒരു ബാഗ് പിടിച്ചതിന് പിന്നാലെ ഗൾഫിലേക്ക് കടക്കുകയായിരുന്നു. ഈ ഒരു സ്വർണം കടത്തിയ സംഭവം നടന്ന് ഏകദേശം 1 വർഷമാകാൻ പോകുന്നു. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഈ സംഭവം ഉണ്ടാകുന്നു, ജൂലൈയിൽ കേസെടുക്കുന്നു. 1 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു അനുമതി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകുന്നത് തന്നെ. യു എ ഇയുമായിട്ടുള്ള ബന്ധം മോശപ്പെടാത്ത തരത്തിൽ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കവും ഇതിനനുബന്ധമായി തന്നെ നടക്കുന്നുണ്ടാവില്ലേ അങ്ങനെയാണെങ്കിൽ? സുജയ, കഴിഞ്ഞ ജൂലൈ 5-ന് ആണ് ഈ സ്വർണം പിടിച്ചതിന് തൊട്ട് പിന്നാലെ ഇരുവരും ഇവിടെ നിന്നും അപ്രത്യക്ഷരാകുന്നത്. സ്വാഭാവികമായും നയതന്ത്രപരമായ ചില നിയന്ത്രണങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്യുന്നതിനോ തടഞ്ഞു വെക്കുന്നതിനോ ഒക്കെ ഉണ്ട്. കാരണം നയതന്ത്ര പ്രതിനിധികൾക്കുള്ള പരിരക്ഷ ഇരുവർക്കും ഉണ്ട് എന്നുള്ളതായിരുന്നു അന്നുണ്ടായിരുന്ന ഏക പ്രതിസന്ധി. അതിനാൽ ഇവർക്ക് രാജ്യം വിട്ടു പോകുന്നതിന് തടസ്സം ഉണ്ടായിരുന്നില്ല. ശേഷം പലതവണ വിദേശകാര്യ മന്ത്രാലയവും നമ്മുടെ ഏജൻസികളും, അത് എൻ ഐ എ അടക്കമുള്ള ഏജൻസികളും ഇവരുമായി ബന്ധപ്പെട്ടിരുന്നു. ഭരണകൂടവുമായി ബന്ധപ്പെട്ടിരുന്നു. ഇവരെ മൊഴിയെടുക്കുന്നതിന് അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതൊന്നും നടന്നിരുന്നില്ല. പക്ഷേ നിലവിൽ ഇപ്പോൾ സുജയെ ചോദിച്ചതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ യു എ ഇ ഭരണകൂടവുമായി കൃത്യമായ
സംസാരം നടന്നിട്ടുണ്ടാകാം, ഒരുപക്ഷെ അവരുമായി സംസാരിച്ചിട്ടുണ്ടാകാം. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം നയതന്ത്ര വീഴ്ചകൾ ഉണ്ടാകാതെ, നയതന്ത്ര തലത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാത്ത വണ്ണം ഈ വിഷയം കൈകാര്യം ചെയ്യാൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനോടകം തന്നെ തയ്യാറെടുത്തിട്ടുണ്ടാകണം. അതിനാൽ തന്നെയാകും ഇങ്ങനെയൊരു അനുവാദം നൽകിയിട്ടുണ്ടാവുക. അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം നയതന്ത്രപരമായി ഏറെ നിർണായകമായ ഒരു വിഷയമാണ് ഇത്. ഏതെങ്കിലും തരത്തിൽ UAE-ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ അത് ഒരുപക്ഷെ ബാധിച്ചേക്കാം. ഇതൊക്കെ കേന്ദ്രം നേരത്തെ പരിഗണനയ്ക്കെടുത്ത വിഷയങ്ങളായിരുന്നു. പക്ഷേ നിലവിൽ നിയമപരമായി നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന നടപടികൾ സ്വീകരിക്കാൻ കസ്റ്റംസിന് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അനുവാദം നൽകിയിരിക്കുന്നു. അതായത് UAE-യുമായി കൃത്യമായ നീക്കുപോക്കുകൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. സുജയ, ശരി. എസ് ശ്രീകാന്താണ് ഏറെ പ്രധാനപ്പെട്ട ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. അതീവ നിർണായകമായ നീക്കത്തിലേക്ക് സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് കടന്നിരിക്കുകയാണ്. ആരുടെ പേരിലാണോ നയതന്ത്ര ബാഗ് എന്ന വ്യാജേന ഈ സ്വർണം കടത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്? അതിനിടയിൽ പിടിക്കപ്പെട്ടത് അതേ കോൺസുൽ ജനറലായിരുന്ന ജമാൽ അൽ സാബിക്കെതിരെയുള്ള നോട്ടീസാണ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. ഇതിന്റെ തുടർ നടപടികളും ഏറെ നിർണായകമാകും സ്വർണ്ണക്കടത്ത് കേസിനെ സംബന്ധിച്ചിടത്തോളം.